Ramadan Barambatu Chilama, Ramadan Pastor Totongomatu, Ramadan Labandeto Pindu, Ramadan de Pajama, Ramadan de Pratega Diri, Ramadan de Diri, Ramadan de Svidamale, Ramadan de Cherpulla in Baragundu, Ramadan Gavishamite, Ramadan Bandar Totakatul or Nalnal Tenombul, Yala, Balagar Maru, Yalarum, Pali, Bayankar, Yitika, Frenia, the Bichin, or the Kaunu get on the tomb, or the Malankan get on the tomb, or the Tali de Maradabunagan get on the tomb, Subhanallah, Usta the Subekatel against Kilabarambatu, the Labunia, the Ganabusta, the period in the Badrud, the Kanyat. Suhada Kamara would boon the way in Ramalander Nalna Kalyamatuga Almartil Lukornit Ramalander Toraka del Pava Korea Bess Raja Marsubin is Kirjikurano Dari Anga Pali Musafra Layadek Bepubich, Rabbe Pukatla Sendu Ilay, Balagar Maramalan Lukuru and Katadir Gojil. He buys Rekaka when retired the Bepu de Boyva, Bepuila Bapuil, the letter of which. Ramalan Katadir Gadagoji, Nalna Kalyamatugu, Katoil Lagutoil, Musabil Labine Pine. I'm been a Jama to go even though in the Gornit. Pinever Nalna Pombo to go on Palil. Pinever Nal Nombokalimo to go on Gunumbil. I'm going to study children, no particular Urimotara. Ingan Tesekil, no because I never been a Nombil and Iscaravil, Taravil, Taravil, Katamul Guranil, and Nombil. Yet there are pending room to dress at Konogo to Subay, void to Wichato or a dress on Yanir Saria Il, Taga is a Sadical, what you would excel the Chit World Class Galagala Tanya, but they want to dress. Customer Nasa Hikre Sukagi Trent Gandingri, Etra Castatemur Pendunokur, Numbalaban, the Tumma Padakre, the Arabai to the Bullput, the Padachi, the Lungundu, Yenitabolum, Pen, Perunugu, and the Dora Patle, Makait land at the pending of the Dora Patri, Makam, Betra Castanobicun, Yetra Numbalatino, Marana Tod, Samamaya can get the Numbala, Maricombatugula Sakarat or Numbala Yanganabunda, Ade can get the Numbalam Anubabicunachilla Perumbotugu. Umma Pere the country, Mutangamar Pere the Kandral, Yenitavolum, Yellow Carpunchai, Tachule Bejar in the Nana Numbala Nobikunoka Tayar, Yangante Numbala, Sumar, but a Kanda than Yenitumindi, Yetter Numbala Nobichingrum, Urkidau Kitrele, Numbala Nobichingilindi, Urkidau Kitrele, Akidavum, Kidavu Kitumbatugu, Akidavundamatugu, Manasagavude, Jeevan Atalavada Kanaketa, Sandola Te Wortu, Ye the Numba Tadayanogamanga Tayaravadari. Nikanoko, Saudi Gabon, Almar, Yetter Almar, Saudi Gabon, but the airport will put day, Pena will put day, Makka will put day, Umma will put day, Yelang Mutanga Beja or the Dukka Tarayona Gaule, Yen the Tabolum, Aunukopolum, Manasin the Tala, Yen the Tum Saudi Gabon in the Yitterale Bulpuk under Tum Beja, under Timela, the Buttut of Saudi Bond in the Gona, Janda, Warsa, Kanyi Barambotu, Gauda can get a Sukat the Wortu. Worse out an Achiban Ningili, Jeevan a Telkitra can get the Sukabum, Jeevan a Telkitra can get the Iceware at the Wortu. Ye the Bajarem, our Bulputengilum, under the Sahikonu Tayara Uda, Apasuka Kitrent Gandengil, Kasta Tayonoga Tayara Uda, Suka Kitrent Gandengil, Kosi out under Gandengil, ye the number at the Anuba Vikangilum Nanga Tayara Uda, Adugundana Mahan Maraya, Aulia Kanmari, Akhira Telegate, Sugamanga, Manasaka Seria, Iman in the Gundu, Dunia Uda, ye the Musiba Terem Tayonoga Tayara. Dunia with a young and Takashtem Sahikunu Tayara, Dunia with a Tarabele Musibatrem Tarayanoga Sahatayara, Idira Kalei Pradesh at Nuru Balagar, Cheria Kida, Ula Saudi Abandetanalo, Anjo Nalaya Balagara, Marana Potavoye Saudi Abandale. Saudi Rebanda Balagar and I am Rushene, Sundam Pena, Irekida, Abakud, Sukatir, Tivikonayale, Abagata Tilbetavoid, and Marana Potabono will like Karanamendere, Ade in the Pale, Bahagatulum accident to Bodo, the Abagada Maranga, Samba Vikile, Allah and Rasulu Sulodo, my Uridilla who be he, Khaira, Allah who are to take a Khairu de Sikarana, Aulogallah who do he have a Musiba Teraguduko. Umma Nik Musibat Allahu Tande, Ninda Makal Allahu Maripatre, Ninda Mafred Allahu Maripatia, Ade Ninda Jeevanatel Sahikunugu Polu Masad, the Mabad Numbala Tallahu Tande, Nikahiratel Gunam Tarago Bendia Adugundale, Nebi Sallallahu Alaihi Wasallam, Tangale, Allah and Nebi Mare, Anga Anubavicha can get the Kastara, Dunia with Anubavicha, Anga Gabanda can get the Nastangala Dunia with Aragana Bandi, Anga Anubavicha.
ചോദിച്ച കണിക്കത്തെ ത്യാഗങ്ങളെ സഹിക്കണു കാരാണ് ദുനിയാവിലെ തയ്യാറുള്ളത്. ഉമ്മമാരേ, ഒരു കിടാവ് മരണപ്പെട്ടു പോകുമ്പോത്തുകോ, ഒരു കിടാവ് മരണപ്പെട്ടു പോകുമ്പോത്തുകോ നാണും ആത്മഹത്യ ആക്കടാ ചുണ്ട ചിന്ത പണ്ട് ഉമ്മമാരില്ലേ. സ്വന്തം മാപ്പല മരണപ്പെട്ടു പോകുമ്പോത്തുകോ ഇനി നാണെന്തുക ജീവിക്കണോ, നാണും മരിക്കടാ ചൊന്ന് തീരമാണാക്കട പെണ്ണു മക്കളില്ലേ. അല്ലാടെ റസൂല ജീവന കാണണോ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ഹയാത്ത് കാലത്തില് അല്ലാടെ റസൂല ജീവനത്തിലെ അല്ലാടെ റസൂല് വഫാത്ത് അവിടേക്ക് മുന്നലോ അല്ലാഹു നബി തങ്ങൾക്ക് കൊടുത്ത ഏഴ് മക്കളെ കൂട്ടത്തില് ആറ് മക്കളും റസൂലുള്ളാഹി തങ്ങൾക്ക് വഫാത്തായത് അല്ലാടെ റസൂല ജീവന കാലത്തിലെ അല്ലേ. ആരുകത സജിക്കണുകാവൂ, ഏത് ഉമ്മക മക്ക മരിച്ചെങ്കിലും തടയണുകാവൂടൂ അല്ലേ. എത്ര ഉമ്മമാരുണ്ട് മക്ക മരിച്ചെങ്കിൽ ആ ഉമ്മമാരെ തടയുകയല്ല, മക്ക മരിച്ചെങ്കിൽ ആ ഉമ്മമാർക്ക് ചിലപ്പോൾ വിഷയത്തെ എത്തുപാട്ടുക പോലും പേടിയാണ്, ഉമ്മകം തായി പോയിരുണ്ട്. അതേസമയത്ത് ഉമ്മ മരിച്ചെങ്കിൽ മക്കക്ക് അത് വിഷയമേ അല്ല. ഉമ്മ മരിച്ചെങ്കിൽ മക്കക്ക് എത്ര ആൾമാരുണ്ട്, ഉമ്മ അപ്പ മരിച്ചപ്പോൾ ബേജാറാവിടെ അല്ല, ബേജാറാക്കി പുൽപുട്ടുണ്ട് ദൈക്കോറുണ്ട് അല്ലെന്നാ ചൊന്നേ. ഉമ്മ മരിച്ചപ്പോൾ ഇതിനിടെ ഒരാൾ ചൊല്ലു, ഉസ്താദ് ഒരാളുടെ ഉമ്മ മരിച്ചിട്ടാകുമ്പോൾ ഒത്തുകൊണ്ടല്ല അവൻ്റെ അറബായും അവൻ്റെ ബുബ്ബെ കണ്ടിട്ട് എല്ലാവരും അവൻ്റെ പിടിച്ച് വെച്ചിട്ട് മയ്യത്ത് നോക്കുക നിന്നിട്ടില്ല ആറുണ്ട്. കാരണം ഉമ്മീത്തിത് പാചിയും എടുത്തുകൊണ്ട് ഉമ്മ മരിച്ച ബേജാറിൽ അവനെന്തെങ്കിലും തിന്നിറാണ് അണ്ട് ഇടീനാളും ഭയത്തേക്ക് തന്നി പോലും കുടിച്ചിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് നങ്ങെന്താക്കിയ കൊന്നുണ്ട, ഉമ്മ ഇങ്ങനെ മറിച്ചു പോയി ഉമ്മയുടെ ബദല ഹയാത്താക്കണു അവിടെ ഓൻ്റെ ജീമ പോയിന്റ് വേണ്ടാ ചൊന്നിട്ടു പിടിച്ചു വെച്ചിട്ട് മക്ക കൂട്ടിയ കണിക്ക് അവൻ്റെ ബായി കിട്ടിട്ട് അവനൊക്കെ നങ്ങൾ ചോറ് കൊടുത്തിട്ട് ജീമ പോയി രണ്ടവൻ്റെ ചൊന്നിട്ട് ഉമ്മ മരിച്ചപ്പായ ബേജാറ് എന്നിട്ട് വിഷയതല്ല മൂന്നോട് ദുവാമ്പത്തുക എന്തിനെ കൊന്നുണ്ട, അവണ് തിൻ്റെ അത്ര മാൽപ്പുരി ബേരാർ തിന്നിട്ടില്ല തിന്നണ്ട പട്ടിണി തീക്കുറുണ്ട് അല്ല ബാവാ. ഒരാൾ ചൊല്ലേ എട്ടാൾ കൂടിയിട്ട് അവൻ തിൻ്റെ അത്ര മാൽപ്പുരി തിന്നോ തീരിട്ടില്ല, ഭയങ്കര ചിരി അവൻ്റെ, ഭയങ്കര കളി, ഭയങ്കര ഗൗജി സന്തോല. ഉമ്മ മരിച്ചിട്ട് മൂന്നരണ്ട് അല്ലേ, ആറ് മറിച്ചിട്ടെങ്കിൽ ആർക്ക് എന്താക്കോ സാധ്യമല്ല, മരിക്കരുത് ഹക്കാനത്. എല്ലാവരും പ്രസംഗിക്കരുത്, നാനും പ്രസംഗിക്കരുത്, നിങ്ങളും സംഘടന നേതൃത്വ സ്ഥാനത്തിലുള്ള ആൾമാരും അതുക്ക് വേണ്ടി പ്രവർത്തിച്ച അനുയായികളും എല്ലാവരും ഒരു നാളും മറിച്ചു പോകണകൊണ്ടും മരിക്കാണ്ടാറും ബാക്കിയാവണമെങ്കില്ല. പക്ഷേ മരിക്കുമ്പോത്തുക ഒരു നാലാളെ കൊണ്ടും നല്ലത് ചൊല്ലുവാട്ടി മരിക്കണ്ടേ. യഥാർത്ഥ ഒരു മുസ്ലിമായിട്ട് ഷഹാദത്ത് കലിമ ചൊന്നിട്ടു ഈമാനോട് കൂടി മരിക്കണ്ടേ. അതുകൊണ്ടല്ലേ അല്ലാഹുവിന്റെ റസൂലു അല്ലാഹുവിന്റെ നബിമാർ പോലും നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം പോലും അല്ലാഹുവിന്റെ അടുക്കൽ ചൊല്ലി പടച്ചവനെ തന്റെ മുസ്ലിമായിട്ട് മരിപ്പാട്ടണോ, യൂസുഫ് നബി അല്ലാഹുവിന്റെ അടുക്കൽ ദുആക്കടേ തന്റെ മുസ്ലിമായിട്ട് പരിപാട്ടണോ, മുസ്ലിമായിട്ട് മരിക്കോ. ആറ് ദുനിയാവിൽ കാരുണ്യ കാട്ടിട്ട് പരസ്പരം കരുണ കാട്ടി ജീവിക്കരെ കണിക്കത്തെ ആൾമാർ. ഇസ്ലാം വലിയ കാരുണ്യ കാട്ടി തന്നെ കണിക്കത്തെ ധർമ്മമായിട്ട് കിട്ട. ഇന്നലല്ല മുഞ്ഞാണ്ട് നോക്കുക ഒരു നായിടെ ബിസ വെച്ച് കൊന്ന പോലെ ഒരു ഹോട്ടലിലെങ്ങ മീഡിയത്തിൽ ചിലപ്പോൾ ഫേസ്ബുക്കിലുള്ള കണ്ടിട്ടിക്ക് വരാം, നായിക ബിസ വെച്ച് കൊന്നിരി മുസ്ലിംസാ നോൺ മുസ്ലിംസാ ആരോ ഒരാൾ കൊന്നത് നായിക ബിസ വെച്ച് കൊന്നിരി. സുബ്ഹാനല്ലാഹ്, അത് വലിയ ചർച്ച ചെയ്ത് ന്യൂസിൽ വന്നത്. മനുഷ്യന്മാരെ അടിച്ചു കൊഞ്ഞത് വലിയ വിഷയാവില്ല, നായിടെ കൊഞ്ഞത് വിഷയാവും. മനുഷ്യന്മാരെ കൊന്നത് പൊടി കിടാവിടെ കൊന്നത് അല്ലെങ്കിൽ ഒരു പള്ളി കൊന്നുകൊണ്ട് ഒരു ഉസ്താദിനെ കൊന്നത് അത് വലിയ വിഷയാവില്ല. ചില ബുദ്ധിജീവികൾ ചില ആൾമാർക്ക് നായിടെ കൊന്നത് വലിയ വിഷയാവിടും. നായിടെ കൊല്ലാണ്ടല്ല, നായിടെ കണ്ട സാധത്തേക്ക് ഇങ്ങനെ കാലടിത്തിയായിട്ട് സ്വഭാവം ഉണ്ട് ചില ആൾമാർക്ക് കല്ലടിക്കണൊക്കെ നായി. അല്ലാഹുവിന്റെ റസൂലെ മതമാന പരിശുദ്ധ ഇസ്ലാം ലോകത്തേക്ക് കരുണ എന്തിനേണ്ട് കാട്ടി തന്നെ എനിക്ക് നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു വ്യഭിചാരിണിയായ പെണ്ണ്, വ്യഭിചാരിണിയായ പെണ്ണുണ്ടല്ലേ, ഒരു നായി ചണ്ടി മണ്ണിടെ ഇങ്ങനെ നക്കി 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 നടന്നുകൊണ്ടിരുന്നു തോന്നുന്നത്. ബനു ഇസ്രായേലിൽ പെട്ട ഒരു പെണ്ണ് വ്യഭിചാരിണി, ആ പെണ്ണിങ്ങനെ താകായിട്ട് ഇങ്ങനെ തന്നി തേടി നടക്കുമ്പോത്തുക മറുഭൂമിയിൽ ഒരു ചെറിയൊരു കിണ കണ്ടെത്ത്, കിണത്തി തന്നി കുറകാവില്ല. പെണ്ണ് കിണത്തുക ഇഴിഞ്ഞിട്ട് തന്നി കുടിച്ചിട്ട് മേൽപ്പത്തി, ഒരു പെണ്ണ് കിണത്തുക ഇഴിഞ്ഞിട്ട് തന്നി കുടിച്ച് മേൽപ്പത്തുണ്ടെങ്കിൽ എങ്ങനത്തെ താകായിട്ട് കണ്ട ആ പെണ്ണുക്ക് വേറെ മാർഗ്ഗം കാണാണ്ടാണ്. പെണ്ണാണെങ്കിൽ വ്യഭിചാരിണിയാണ്, പത്താളുകൾ തടിപ്പിത്തിട്ട് ഇങ്ങനെ ജീവിക്കരുത്. അങ്ങനെ ആ പെണ്ണ് മേൽ കെഞ്ച മേൽ പത്തി പറമ്പത്തുകൊരു നായിടെ കണ്ട് നായി ഇങ്ങനെ ചണ്ടിയായ മണ്ണിടെ നക്കിയ കൊണ്ടുപോകുന്നു. ആ പെണ്ണിടെ മനസ്സിലായ പടച്ചോനെ തൻ്റെ കണിക്കമേ താകായ ഒരു ജീവിയല്ലേ ഇത്, നാക്കന്ത് കിഴിഞ്ഞു കുടിച്ച ഇത് അങ്ങനെ ആവില്ലല്ലേ, താകയത്ത് ചൊന്നിട്ട് ഒരാളുടെ ചൊന്നിട്ട് കേട്ടു കുടിക്കണക്കോ ആവില്ലല്ലേ. പെണ്ണുക്ക് ബയറുകത്തിയത് പോയിത്, ആ പെണ്ണുക്ക് ഭയങ്കര ബേജാറായി പോയിത്, ബദലേക്ക് അന്ത് കിഞ്ഞി തൂല പെണ്ണ്. എന്നിട്ട് കാലിലെ ചെറുപ്പ ചൂടമ മാത്തിയിട്ട് അതിൽ തണ്ണി മുക്കിയിട്ട് ബായിൽ കടിച്ചു പിടിച്ചിട്ട് കെന്ത് മേൽ പത്തിയിട്ട് ആ നായിക കൈ നീട്ടിട്ട് ഇങ്ങനെ ആ തണ്ണിയുടെ കുടിപ്പാട്ടി അള്ളാഹുടെ റസൂല് ചൊല്ലു സുഹാബ ആ പെണ്ണ് നാൽ അള്ളാഹുടെ സ്വർഗത്തിലേക്കു. ബനു ഇസ്രായേലിലെ വ്യഭിചാരിണിയായ പെണ്ണ് ഒരു നായിക താകാമ്പത്തുക്ക് തണ്ണി കുടിപ്പാട്ടിട്ട് അതിന്റെ താക നിപ്പാട്ടിയേക്ക് അള്ളാഹു ആ പെണ്ണുക്ക് കൊടുത്ത പ്രതിഫലം സ്വർഗമാ.
കരുണ എന്തിനെ കാട്ടിരുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂലെ സ്വഹാബി ഓർനാൾ ഓടി വന്നു ചൊല്ലുടേ, നബിയേ വണ്ടക മത വന്നൊരു നബിയേ, ഒരാണക മത വന്നെങ്കിൽ ആരാണതിരെ മുട്ട നിൽക്കടേ, വണ്ടക മത വന്നെങ്കിൽ ആരാണതിരെ മുട്ട നിൽക്കണമുള്ള ധൈര്യ കാട്ടുരേ. അല്ലാഹുവിന്റെ റസൂലെ മുട്ട സ്വഹാബി ഓടി വന്നു ചൊല്ലുടേ, നബിയേ മത പൊട്ടിയവർ വണ്ട വന്നോണ്ടുണ്ട് ഓടോറു നബിയേ. എല്ലാ സ്വഹാബിങ്ങ പല ഭാഗത്ത് കൂടി പോയാർ അല്ലാഹുവിന്റെ റസൂല് നടൂറ് നിന്നിട്ടുണ്ടോ നബി, തങ്ങളെ സ്വഹാബിങ്ങ ചൊല്ലെ തപ്പാട്ടോറു നബിയേ, മത ഇളകിയ ഒണ്ട ഓടി വന്നോണ്ടുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ നടൂ മാർഗത്തിൽ ഇങ്ങനെ നിക്കൊമ്പത്തുകോ, ആ മത പൊട്ടിയ ഒണ്ട നബി തങ്ങളെ മുന്നിൽ ഓടി വന്നിട്ട് അബീബായ തങ്ങളെ മുന്നിൽ തല താത്തി നിക്കട്, എന്നിട്ട് ഒണ്ടയുടെ കണ്ണിലിങ്ങനെ തന്നി എറിഞ്ഞോണ്ടുണ്ടോ അല്ലാഹുവിന്റെ റസൂലിട്ട് വണ്ടിങ്ങനെ ചോറു ശബ്ദം ഇങ്ങനെ നിറങ്ങണു തുടങ്ങുമ്പോത്തുകോ, അബീബായ തങ്ങളെ സ്വഹാബിങ്ങളെ വിളിച്ച് കേക്കട്, ഈ ഒണ്ടടൻ മുതലാളി ആരാണ്, ഈ ഒണ്ടട യജമാനൻ ആരാണ്, ഇതാര ഒണ്ടയാന സ്വഹാബാണ്ട് നബി തങ്ങൾ കേക്കുമ്പോത്തുകോ. അബീബായ തങ്ങളെ സ്വഹാബിങ്ങ ഒരു സ്വഹാബിക്ക് കൈ ചൂണ്ടി കാട്ടി ചൊല്ലൂടോ, ഇയാളാണ് നബിയേ, ഇയാളാണ് ആ ഒണ്ടട നേതാവ്, ഇയാളാണ് ഒണ്ടട യജമാന, അല്ലാഹുവിന്റെ റസൂൽ വിളിച്ച് ചൊല്ലൂടോ, ഈ ഒണ്ടട നിങ്ങൾ നക്കിപ്പിക്കടാറാ, ഈ ഒണ്ടട നക്കിപ്പിക്കടാറാ, ആ ആള് ഒണ്ടട ജമാന ചൊല്ലോടു നബിയേ, തങ്ങക്ക് നാണതിരെ ബിക്കില്ല നബിയേ, അല്ലാഹുവിന്റെ റസൂലുക ബേനക നാണതിരെ ഫ്രീയേ തന്റെ നബിയേ. പക്ഷേ ഈ ഒണ്ടട ജീവനത്തിൽ ഒണ്ടട ആദായത്തിൽ ഒരു കുടുംബം മാസത്തെടുത്തോണ്ടുണ്ട് നബിയേ, അതേ പൈഡ പാല് കറന്നിട്ട് മാത്രം മാസത്ത് പോണ്ട കുടുംബമുണ്ട്, പൈഡ പാല് കറന്ന് ബിത്തിട്ട് മാസത്ത് പോണ്ട കുടുംബമില്ലേ, ഒണ്ടട പാല് കറന്നിട്ട് ബിത്തിട്ട് മാസത്തെടുത്ത് കുടുംബം എന്ത്. അല്ലാഹുവിന്റെ റസൂൽ ഒണ്ടട യജമാന ചൊല്ലോടു നബിയേ, ഇതിരെ മറമാണ് ഇതിരെ വറമാണ് കൊണ്ടുട്ടു ഒരു കുടുംബ ജീവിക്കുന്ന നബിയേ. ഹബീബായ തങ്ങൾ ചൊല്ലോടു, എങ്കിലും ഒരു കുടുംബത്തെ ജീവനത്തിന് കാരണമായ ഒണ്ടനക്ക് ആവശ്യമില്ല, പക്ഷേ ഒണ്ടരൊട്ടിക നീതി കാട്ടണു, ഒണ്ടട വിഷയത്തിൽ നിന്റെ അള്ളാഹുടെ നീന് പേടിക്കണു, കാരണം എന്തര കൊന്തുണ്ട ഒണ്ട നെണ്ടിട്ട് ദൂറ് ചെന്നുറു, ആ ഒണ്ടട ഭയത്തിക്ക് ബേനായ ആഹാരം നിങ്ങൾ കൊടുക്കില്ല, ഒണ്ടക താങ്ങണുകാവാത്ത ദിന്നത്തെ നിങ്ങൾ പൊറുപ്പാട്ടിയോണ്ടുള്ളാറ് ചെന്നോട്ടു, ഒണ്ട നെണ്ടിട്ട് ബേജാറ് ചെന്നുറു ചെന്നോട്ടു, മൃഗത്തൊട്ടിക പോലും കരുണ കാട്ടണു പടിപാടിയ നേതാവുണ്ടെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂലും സ്വഹാബികൾ ഇങ്ങനെ നടക്കുമ്പോത്തുകോ, അതാ ഒരു വലിയ ഒരു ചോദ്യ പക്ഷി നബി തങ്ങളെ തലയുടെ മേൽ ഇങ്ങനെ തിരിഞ്ഞോണ്ടുണ്ടോ, നബി തങ്ങളെ തലയുടെ മേൽ ഇങ്ങനെ തിരിഞ്ഞോണ്ടുണ്ടോ. ഹബീബായ തങ്ങളാ പക്ഷിരെ നോക്കി കേക്കിട്, സ്വഹാബ ആ പക്ഷിരെ കുഞ്ഞിന്റെ ആറാണ് പിടിച്ചു വെച്ചിരേ. അല്ലാഹുവിന്റെ റസൂലുകു പക്ഷിരെ നോക്കുമ്പോത്തേക്ക് കൊന്തയ്ത്ത്, ആ പക്കിരെ നോക്കുമ്പോത്തേക്ക് അല്ലാഹുവിന്റെ റസൂലുകു കൊന്തയ്ത്ത്, എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലു കേക്കിട്, ആ പക്കിരെ കുഞ്ഞിരെ ആറ് സ്വഹാബ അടിങ്ങളിൽ പിടിച്ചു വെച്ചിരേ. കേക്കുമ്പോ സ്വഹാബിങ്ങ ചൊല്ലു, നബിയേ ചന്ത ചന്തത്തെ ചോദ്യ കുഞ്ഞു നബിയേ, മോനെ ഗിലിരെ കൊണ വന്നിട്ട് ഔത്തുൽ കൂടുരിട്ട് ബൽത്തിരാളില്ലേ, മാടപ്രവിടെ പാറുക കൂടാണ്ട് കൂടുരിട്ട് ബൽത്തിരാളില്ലേ, അതേ നല്ല നല്ല പക്ഷിരെ കൂടുരിട്ടിട്ട് അതിനെ അറസ്റ്റാക്കിട്ട് ജയിലിലിട്ടത് പോലെ ബലത്തിരാളില്ലേ. അല്ലാഹുവിന്റെ റസൂല സ്വഹാബിങ്ങ ചൊല്ലോടു, നബിയെ അതിരെ ചന്ത കണ്ടിട്ട് ഞങ്ങൾ ആ കുഞ്ഞിരെ എടുത്തോണ്ട് വന്നരാ ചൊല്ലുമ്പോ, അബീബായ തങ്ങൾ ചൊല്ലൂടോ, ആ പക്കിരെ മനസ്സുക ബേജാറാ കണ്ട സ്വഹാബ, അതിന് കുഞ്ഞിനെ അതിരൊട്ടിക പൊടോറു സ്വഹാബ, ഒരു ബായി പറാത്ത പക്ഷിരൊട്ടിക പോലും കാരുണ്യ കാട്ടിയ നേതാവുണ്ടെങ്കിലേ അല്ലാണ്ട് റസൂൽ അല്ലാണ്ട് പിന്നാറാണ് മുസ്ലിമേ. അങ്ങനത്തെ നേതാവുടെ അനുയായികളായ ഞങ്ങ പക്ഷിരൊട്ടിക പോലും കരുണ കാട്ടുകു ചെന്ന നേതാവ്, നായിരൊട്ടിക പോലും കരുണ കാട്ടുകു ചെന്ന നേതാവ്, എറുമ്പുടെ പോലും കത്തുപാട്ടിക്ക് ബേജാറായ നേതാവ്, അതേ ഒരു ബായി പറാത്ത ജീവിരൊട്ടിക പോലും അതിനെ കൊണ്ട് സാധ്യാവാത്ത നിലക്കുള്ള സ്വറാക്ക് പാട്ടുകു തീരാ ചെന്ന നേതാവോ, എന്ത് കയ്യാറ ചൊല്ലണോ ഒണ്ടടി നിങ്ങ മുട്ട വിളിക്കുമ്പോത്തുകോ, നിങ്ങ അബലത്തിലെ ആട്ട മുട്ട വിളിക്കുമ്പോത്തുകോ, നിങ്ങ ബലത്തിലെ കോളിയുടെ മുട്ട വിളിക്കുമ്പോത്തുകോ, നിങ്ങ ബലത്തിലെ പൂച്ചരെ മുട്ട വിളിക്കുമ്പോത്തുകോ, അതാ കയ്യില് ആഹാരം ഇന്നപ്പ പിടിച്ചതുപോലെ ബെർത്തകും ഇങ്ങനെ വിളിച്ചിട്ട് മുട്ട വിളിക്കില്ലേ. നിങ്ങളെ കയ്യിലെ ആഹാരം ഒന്നുമില്ലാണ്ട് കണ്ടെങ്കിലും, നിങ്ങളെ കയ്യിലെ തിന്നര വചനം ഒന്നുമില്ലാണ്ട്
കാട് കണ്ടെങ്കില് ആ മൃഗം നിങ്ങളെ കയ്യില് തിന്നരുതുണ്ടോ ചൊന്നു നിങ്ങളെ മുട്ട ഓടി ബണ്ടില്ലേ. അല്ലാഹുടെ റസൂല് ചൊല്ലടോ പാടില്ല സ്വഹാബ, ഒരു മൃഗത്തെ പോലും വഞ്ചനാക്കണ്ട സ്വഹാബ. തിന്നരുതുണ്ടോ ചൊന്നു കൈ കാട്ടിട്ട് ഒരു മൃഗത്തെ പോലും വഞ്ചനാക്കണക്കു പാടില്ല, ഒരു പക്ഷിരെ പോലും വഞ്ചനാക്കണക്കു പാടില്ല. പിന്നെയല്ലേ മനുഷ്യന്മാരെ വഞ്ചനാക്കടേ. മൃഗത്തൊട്ടുക പോലും നീതി പടിപാടിയ കണിക്കതേ നേതാവുടെ അനുയായികളായ നങ്ങ. സ്വന്തം മുസ്ലിം മുസ്ലിമുടെ കൊല്ലുടെ കാലമല്ലേ, എലവണു മൂത്തവണ്ട കൊല്ലുടെ കാലമല്ലേ, സ്വന്തം പാപ്പട ഉമ്മടെ മക്ക മരിക്കണക്കു കാക്കടെ കാലമല്ലേ, പെഞ്ഞായിടെ മാപ്പിളയും മാപ്പിളയുടെ പെഞ്ഞായി കൊല്ലുടെ കാലമല്ലേ. എന്ത് മുസ്ലിമാണ് മോനെ നാണും നിങ്ങ, എന്ത് ഖുർആനാണ് നാണും നിങ്ങ പഠിച്ചത്, എന്ത് അല്ലാഹുടെ റസൂലെ ജീവനമാണ് നാണും നിങ്ങ അർത്ഥാക്കിണ്ടത്. കാലി റബിയുള്ള പോലെ തിങ്കൾ മാത്രം പറമ്പത്തുകൂ. അതാ പാതിര ജാവുരിടീ വറക്ക് കഴിഞ്ഞിട്ട് ഇടീ റായത്തെ പച്ചകെട്ടൽ കൊണ്ടിട്ടോ. നിന്റെ ബൈക്കുകും നിന്റെ കാറുകും നിന്റെ വാഹനത്തുകും നീന പച്ചകുടി തൂക്കൽ കൊണ്ടിട്ടോ. നീനൊരു മെരവണിക മാത്രം പോയത് കൊണ്ടിട്ടോ. അല്ലാഹുടെ റസൂലെ ഉമ്മത്തിയാവില്ല. അല്ലാഹുടെ റസൂല് ചൊല്ലോടു ഏറ്റവും ശ്രേഷ്ഠമായ മുസ്ലിം ഈ സമുദായത്തിൽ നല്ലവരും മുസ്ലിം ആറുകൊന്നുണ്ട്. അല്ലാഹുടെ ഇഷ്ടമുള്ള മുസ്ലിം ആറുകൊന്നുണ്ട്. ലോകത്തെ നേതാവായ അല്ലാഹുടെ റസൂല് ചൊല്ലോടു അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നിന്റെ കയ്യിൽ നിന്നിട്ട് നിന്റെ നാവിൽ നിന്നിട്ട് എല്ലാ മുസ്ലിമീങ്ങളും സമ്പൂർണ്ണ സുരക്ഷിതരാണ് കണ്ടെങ്കിൽ നീനൊരു നല്ല മുസ്ലിമാണ്. നിന്റെ നാവുടെ നീത്ത നിന്റെ സ്വന്തം നേരിടങ്ങ നെമ്മതിയില്ല. നിന്റെ നാവുടെ നീത്ത നിന്റെ എലങ്ങ മൂത്തങ്ങ കുറു നെമ്മതിയില്ല. നിന്റെ നാവുടെ നീത്ത നിന്റെ പള്ളിൽ നിൽക്കുന്ന ഉസ്താദമാർക്ക് നെമ്മതിയില്ല. നിന്റെ കൈയടീത എത്രയോ ആളുമാർ ഖേദിച്ചില്ലേ. നിന്റെ കയ്യിൽ ടൈപ്പാക്കിയിട്ട് നീന വിടുന്ന മെസ്സേജിന്റെ കാരണത്തിൽ എത്രമാ പെണ്ണുമക്കളെ ജീവന ബലിയായില്ല മോനെ. ഈ സമുദായത്തെ പാവപ്പെട്ട ഒരു പെണ്ണ്, ഈ സമുദായത്തെ പാവപ്പെട്ട ഒരു പെണ്ണ് ഒന്നും മങ്കിലാക്കണു പോലും കത്തിയില്ലാണ്ട് സ്വന്തം കുടുംബത്തിൽ പോലും എന്റെ മോളെ 25 വയസ്സ് കഴിഞ്ഞിട്ട് പോലും നിക്ക് മങ്ങിലായില്ല. എന്തേ ചൊന്ന് കേക്കണു കത്തില്ലാതെ പെണ്ണുമക്കൾ എത്രയുണ്ടോ? 30 വർഷം കഴിഞ്ഞിട്ടും മങ്ങിലാവാതെ പെണ്ണുമക്കൾ എത്ര ഉണ്ടോ? സുബ്ഹാനല്ലാ. ദക്ഷിണ കന്നഡ ജില്ലയിലെ 40 വർഷം കഴിഞ്ഞ കന്യാ പെണ്ണുമക്കൾ മങ്ങിലാവാണ്ട് ബാക്കി ഉണ്ടോ? അങ്ങനത്തെ പെണ്ണുമക്കൾക്ക് വേണ്ടിയിട്ട് നിന്റെ ജീവനത്തിൽ നീ എന്തിനാക്കണു തയ്യാറായിട അല്ലാഹുടെ റസൂല കണ്ടില്ലേ? നബി തങ്ങളെ കാണയാറ് വയസ്സായ പെണ്ണുമക്കളെ മങ്ങിലായില്ലേ? മാപ്പിളയില്ലാത്ത വിധവങ്ങളെ മങ്ങിലായില്ലേ? അല്ലാഹുടെ റസൂല് പെണ്ണുരൊട്ടിക വ്യാമോഹമുള്ളത് കൊണ്ട് മങ്ങിലായിട്ട് വ്യാഖ്യാനിക്കൽ ആളുമാറുണ്ടോ? ഇതര സമുദായത്തെ ആളുമാറ് മുഹമ്മദ് കാമ വികാരം ഇന്നത് കൊണ്ടിട്ടോ? മുഹമ്മദ് പൈഗംബർക്ക് കാമ ഇന്നത് കൊണ്ട് മങ്ങിലായിട്ട് ചൊല്ലേ ആളുണ്ടോ മോനെ? അല്ലാഹുടെ റസൂലെ ജീവനെ പഠിക്കണക്കു ഖുർആനെ വേണുണ്ട് എന്തുമില്ല. ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരന്മാരില്ലേ, ആ സഹോദരന്മാർക്ക് ഇംഗ്ലീഷ് ഓതണക്കു തരിടെങ്കിൽ അല്ലാഹുടെ പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിച്ച ഗ്രന്ഥങ്ങളുണ്ടോ? അതിൽ അല്ലാഹുടെ റസൂല് മങ്ങിലായ സംഭവ വിശദീകരിക്കുന്ന വ്യാഖ്യാനമുണ്ടോ? എന്ത് അല്ലാഹുടെ റസൂല് മങ്ങിലായത്? സമുദായത്തിലെ മാപ്പിളയില്ലാണ്ട് ശോഷിത വർഗത്തുകപ്പെട്ട പെണ്ണ് ഒരു മാപ്പിളയില്ലാതെ പെണ്ണിന്റെ അവസ്ഥ എങ്ങനെ അവള് ജീവിക്കണോ? കരുണ പാട്ടിയ മതമാണ് ഇസ്ലാം. അത് എത്രയോ പെണ്ണുമക്കള് മങ്ങിലായിട്ടും സ്വന്തം മാപ്പിളയുടെ സ്വഭാവം ശരിയില്ലാണ്ട് ഉമ്മാബടൗത്തുലെ ജീവനം നടത്തുന്ന എത്രമാ ഉദാഹരണങ്ങളുണ്ടോ? മാപ്പിള മരിച്ചപ്പോ ചിലപ്പോ രണ്ടാമത് മങ്ങിലാവണ കാളില്ലാണ്ട് ഉമ്മാബടൗത്തുലെ കണ്ണട തന്നില് ജീവനം നടത്തുന്ന പെങ്ങളുണ്ടോ? തമ്മാടിയായ മാപ്പിള മാറുക പാന്ന് പോയ കാരണത്തില് സ്വന്തം മാപ്പിള ജീവനത്തെ ഏറ്റെടുക്കാനായ കനിക്കറ്റാള് അതാ പിന്നൊരു പെണ്ണിടെ മങ്ങിലായിട്ട് മുന്നോത്തി പെഞ്ഞായിര പുട്ട കാരണം കൊണ്ടിട്ടു വ്യഭിചാറാക്കിട്ട് ജീവനം നടത്തിയ പെണ്ണുമക്കളില്ലേ മോനെ? അങ്ങനത്തെ പെണ്ണുമക്കളെ ജീവനത്തിൽ എന്തെങ്കിലും ഒരു ആരോടുകേണ്ടി വന്നിട്ട് ആ പെണ്ണുമക്കളെ ജീവനത്തിൽ ദൗർബല്യകരമായ നിമിഷത്തില് എന്തെങ്കിലും ഒരു വേണ്ടാത്ത ഒരു ദുസ്വഭാവം വന്ന കാരണം കൊണ്ടിട്ടോ ആ പെണ്ണിടെ മീത്ത് വാട്സപ്പില ഫേസ്ബുക്കില ഒരു മെസ്സേജ് വന്നെങ്കില് ഇടീ സമുദായത്തിന് നീനെ പറത്തില്ലേ? ആയത്തരാളുമാർക്കതിനെ ഷെയർ ആക്കില്ലേ?
മോനെ ആക്സിഡന്റ് ആയിട്ട് പടച്ചിട്ട് മരിക്കടെ മയ്യത്തിര ശരീരം കാണുമ്പോത്തുകു ആക്സിഡന്റ് ആയിട്ട് റോഡിൽ കിടന്ന് പടച്ചി മരിക്കടെ ഒരു പെണ്ണുടെ ഔറത്ത് കാണ രൂപത്തിൽ ആ മയ്യത്തിര ഫോട്ടോ എടുത്തിട്ട് പോലും നീ ഇടി പ്രചാരാക്കില്ലേ നിന്റെ തടയനുക സമുദായത്തിൽ ആളുണ്ടാ നിന്റെ തടയനുക സമുദായത്തിൽ ആളുണ്ടാ എന്തുകയാറ ചൊല്ലണു ഒരു പെണ്ണുടെ ഔറത്ത് കാട്ടി നടക്കുമ്പോത്തുകോ ആ പെണ്ണുടെ തടയണുക സമുദായത്തിൽ ആളുണ്ടാ അതാ ചുരുക്കിട്ട് ചൊല്ലണമെങ്കിൽ നീനൊരു വാട്സപ്പിടെ ഗ്രൂപ്പിടെ ഒരു മെമ്പറായിട്ട് ആ ഗ്രൂപ്പൊക്കെ നീ എന്തൊരു അപ്ലോഡ് ആക്കിയെങ്കിൽ നിന്റെ തടയണുക ആ ഗ്രൂപ്പിൽ ഒരേ ഒരാളുമില്ല അതാണ് അല്ലാണ്ട് റസൂല് ചൊന്നുരേ ബെടക്കിടെ എല്ലാരും നല്ലതായിട്ട് കാണുവാറ് നല്ലതിരെ ബെടക്കായിട്ട് കാണുവാറ് ബെടക്കിടെ നല്ലതായി കാണ്ടത് കൊണ്ടല്ലേ ബെടക്കിടെ എതിർക്കുന്ന കാളില്ലാത്തേ പിന്നെ നിന്റെ ശരീരത്തെ നിന്റെ ഔറത്തുണ്ടല്ലേ നിന്റെ അള്ളാഹു തന്നെ സൗന്ദര്യമുണ്ടല്ലേ അന്യാനിങ്ങനെതിരില് കാട്ടി നടക്കുന്നു ഉള്ളതല്ല നാലെ നീനെ മരിച്ചെങ്കിലേ നിന്റെ മയ്യത്തിര പള്ളിരെ പരിസരത്തേക്ക് കൊണ്ടുപോയിട്ട് അവസാനം നിന്റെ കബറിൽ കിടപ്പാടിയുടെ മയ്യത്തിര കഫന്റെ തുണിക്കിട്ട് കെട്ടുണ്ടല്ലേ ആ കെട്ട് ഗിലിക്കൊണക പെണ്ണുങ്ങളമേ കൂട്ടിയോ പറഞ്ഞോണ്ട് ചൊന്നെ ഇമാമിങ്ങളുണ്ടോ കബറിട്ട പെണ്ണുങ്ങളെ കൂട്ടിയോ പറണ്ട അങ്ങനെ ചൊന്ന് ഇമാമിങ്ങളുണ്ട് കബറിൽ കൊണ്ടുപോയിട്ട് ഒരു പെണ്ണാണ് മരിച്ചതെങ്കിൽ ആ പെണ്ണിടെ ആ മയ്യത്തിര തടി ഞങ്ങളെ പെണ്ണുമക്ക ആർ തൊട്ടെങ്ക പിടിച്ചെങ്കിൽ അത് വിഷയമേ അല്ല ബാവ ഞങ്ങൾ ഈ വയസ്സിനെ കുറിച്ച് ചില പെണ്ണുങ്ങൾ നോക്കണം വയസ്സായ പെണ്ണുങ്ങൾ ഞങ്ങളുടെ ഉമ്മമാർ ഞങ്ങളുടെ അജ്ജിമാർ അങ്ങക്ക് സുബഹാനല്ല ഒരു അന്യ ആണ്ടെ കാണ്ടേ ചൊന്നെങ്കിൽ അങ്ങക്ക് അവിടെ എനിക്ക് നാണുകേടുന്നേ അങ്ങക്ക് അവിടെ നാണുകേടുന്ന അങ്ങക്ക് അവിടെ ചങ്കിയെന്തിരെ ഞങ്ങൾ ഇന്ത്യത്തെ ന്യൂ ജനറേഷൻ പെൺമക്കൾക്ക് അതുണ്ടാ ഞങ്ങളുടെ പെൺമക്കൾ എക്സ്ക്യൂസ് മീ ചെന്നിട്ട് ആരുടെ പെണ്ണും പോണ്ട് എന്ത് അങ്ങ് ചൊല്ലുവാറ അല്ലോ സ്ഥാ മുന്നത്തെ വയസ്സിലെ പെണ്ണുങ്ങൾ അങ്ങനെ എഡ്യൂക്കേഷൻ എന്തില്ല തങ്ങൾ അൺഎജ്യൂക്കേറ്റഡ് അതുകൊണ്ടിട്ട് അങ്ങക്ക് ആര് എതിർ പറക്കും പേടിയായിരുന്നു അങ്ങനെയല്ല എഡ്യൂക്കേറ്റഡ് ഞങ്ങൾ ഞങ്ങൾക്ക് ആരെതിരിൽ വന്നിട്ട് ധൈര്യത്തിൽ പിന്നെ സ്റ്റേജിൽ നിന്റെ പ്രസംഗിക്കും പെണ്ണുമൊക്കെ സ്റ്റേജിൽ നിന്റെ പ്രസംഗിക്കുമ്പോൾ തായ് കൊട്ടണമെങ്കിൽ തരാളുണ്ട് സുബ്ഹാനല്ലാ എന്റെ പെണ്ണുമൊക്കെ ബാങ്കൊടുക്കോ തീര പെണ്ണിങ്ങ ഇഖാമത്ത് മാത്രം ഉണ്ടല്ലേ പണ്ടേ മദ്രസത്തിൽ പഠിച്ചില്ല എന്റെ പെണ്ണ് ബാങ്കൊടുക്കോ തീര ബാങ്ക് ഇബാദത്തിൽ അള്ളാഹുടെ പേരല്ലേ വിളിക്കടെ എന്റെ പെണ്ണ് കൊടുക്കണ്ട ബാങ്കിടെ അർത്ഥം എന്തിനു കൊന്നുണ്ട ഇഅലാന്ന് ബാങ്കിടെ അർത്ഥം ഇഅലാന്ന് നിസ്കാരത്തെ സമയ ഐത്തു ചൊന്നിട്ട് അറിയിച്ചു കൊടുക്കണേ നിസ്കാരത്തെ ടൈമായിരോ ചൊന്ന് അറിയിച്ചു കൊടുക്കുമ്പോത്തുകൂ നീ ഇങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോത്തുകൂ ആ നിസ്കാരത്തെ ടൈമായിട്ട് അറിയുടെ ആൾക്കിടാറല്ലേ ആ ആൾമാരുടെ കൂട്ടത്തിൽ എങ്ങനത്തെ എല്ലാ ആൾമാരിക്കിട എങ്ങനത്തെ എല്ലാം മനുഷ്യന്മാരിക്കിട ഇപ്പോൾ പെണ്ണുരൊട്ടിക്ക് ബാങ്ക് കൊടുപ്പായിട്ടെങ്കിൽ നിസ്കാരത്തെ ടൈം അറിയിടെയുള്ള ഓണ് ചെന്നപ്പോൾ വേറെ എന്തെങ്കിലും ഉദ്ദേശം വെച്ച് പറ ഭാര്യ ഒരു ചന്ത ബാബ അസ്മയുടെ സൗണ്ട് അസ്മയുടെ ബാങ്ക് അത് കേൾക്കണേ ബാങ്ക് ചൊന്നുകൂടി വേണ്ട ആൾമാരിക്കും ഇത് പള്ളിയിൽ മുക്കരിക്ക പെണ്ണായെങ്കിലും നിസ്കാരത്തേക്ക് തരാളിക്കൂ പള്ളിയിൽ മീത്ത് ഇമാമിക്കിടത്ത് പെണ്ണുമക്കാണെങ്കിൽ ജമാഅത്ത് പള്ളിയിൽ പക്കമയ്യാവല്ലേ പിന്നെ ആറ് മാളികയെ പോവല്ലേ എല്ലാവരും പള്ളിയിലെ ഒന്നാമത്തെ സഫു നിക്കോ നോക്കുവാറ് ഇതിപ്പോ ഒന്നാമത്തെ സഫു നിക്കടെ ആൾമാർ വലിയ ശ്രേഷ്ഠമായ പ്രതിഫലത കൊണ്ടു അതും ഒന്നാമത്തെ സഫുരെ ബൽത്ത സൈഡിൽ നിക്കടെങ്കിൽ ഭയങ്കര കൂലിയുണ്ടോ ചൊല്ലുമ്പോ ആർക്കും അത് വേണ്ടേ വേണ്ട നോക്കണം പിറകത്തെ സഫു നിന്നിട്ട് എതിരെ സഫു ഗ്യാപ്പ് കണ്ടെങ്കിൽ പോലെ എതിര് പോകണ്ട ഓണ് വേണ്ട ഇമാമര മുട്ടവുള്ള സഫുടെ പ്രതിഫലത്തെ അറിഞ്ഞെങ്കിൽ അല്ലാണ്ട് റസൂല് ചൊല്ലി ഒന്നാമത്തെ സഫുൽ നിന്റെ നിസ്കരിച്ച ആളുകളുടെ പ്രതിഫലത്തെ പറ്റി നിങ്ങൾ അറിഞ്ഞെങ്കിലുണ്ടല്ലോ സുഹാബ നിങ്ങൾ എല്ലാവരും പരസ്പര പൈപ്പോട്ടിയാക്കുവാറ് ഒന്നാമത്തെ സഫുൽ നാണിക്കടെ ഒന്നാമത്തെ സഫുൽ നാണിക്കടെ ചൊന്ന് പരസ്പരം നിങ്ങൾ എല്ലാവരും ഓടി വന്നിട്ട് പള്ളിക്ക് നൂല് നോക്കിയിട്ട് തർക്ക വന്നിട്ട് അവസാനം നിങ്ങൾക്ക് നറുക്കിട്ടിട്ട് സോടത്തിയെടുത്തേക്ക് എനിക്ക് ഒന്നാമത്തെ സഫുൽ പത്താൾക്ക് നിൽക്കുക അവിടെങ്കിൽ പത്താളിലെ ചീട്ടെടുത്തിട്ട് ഈ പത്താൾ നിൽക്കട്ടുണ്ട് തീരുമാനിക്കാനായിട്ട് വരും അത്ര പ്രതിഫലം ഒന്നാമത്തെ സഫു കൊണ്ടുകൊണ്ട് പക്ഷെ ഞങ്ങൾ അത് അറിയാത്തത് കൊണ്ടിട്ട് സാറേ ഇല്ല അല്ലേ ഞങ്ങൾ അറിയാത്തത് കൊണ്ട് റമദാൻ പറയുമ്പോത്തുക്ക് ചില ആൾമാർ റമദാൻ ഫസ്റ്റ് തുടങ്ങുമ്പോത്തുക്ക് റമദാനിൽ വേണ്ടി തൊപ്പിയുണ്ട് റമദാന്റെ പൈജാമ റമദാന്റെ പ്രത്യേക ഡെയ്രി റമദാന്റെ ഡെയ്രി റമദാന്റെ തസ്വീരമാല റമദാന്റെ ചെറുപ്പ് എല്ലാം പുറകുണ്ട് റമദാനക്ക് വിശേഷമായിട്ട് റമദാൻ വന്നിട്ട് തുടക്കത്തിൽ ഒരു നാലത്തെ നോമ്പിൽ എല്ലാ ബാലകാരന്മാരും എല്ലാവരും പള്ളിയിലെ ഭയങ്കര ഈത്തികാഫരണീയത്ത് വെച്ചിട്ടും ഒരുത്ത കൗന്ന് കിടന്നിട്ടും ഒരുത്ത മലങ്കര കിടന്നിട്ടും ഒരുത്ത താലിരമാർ അഡ്ഡപൂനെ കണിക്ക് കിടന്നിട്ടും സുബാനല്ല ഉസ്താദ് സുബൈക്ക് അത്തലത്ത് കഞ്ചിട്ട് കീല് പറമ്പത്തു ഇതെല്ലാം ഭൂഞ്ഞത് കാണും ഉസ്താദ് പേടിയുടെ ഇന്ത്യ ബാബ ബദ്രുദ്ധ കഴിഞ്ഞിട്ട് സുഹദാക്കന്മാരെ അവിടെ ഭൂന്ന് പോയി റമദാന്റെ ഒരു നാൽനാൾ കലിയമ്പത്തുക ആൽമാർത്തിയെല്ലാം കുറഞ്ഞിത്ത് റമദാന്റെ തുടക്കത്തിൽ പാവക്കൊരിയ ബയസ് രാജാരന്മാർ സുബൈ നിസ്കരിച്ച് കുർബാനോ തരാറ് അങ്ങ് ആ പള്ളിരെ മുസാഫിരല്ല ഇടയ്ക്ക് ബെപ്പ് വെച്ചിരാർ ആ ബെപ്പ് കടലാസ് എന്തും ഇല്ലേ ബാലകാരന്മാർ റമദാനിലെ കുർബാന കഥ തീർക്കട ഗൗജിൽ ഈ ബയസിലെ കാക്ക വന്നിട്ട് തേട്ടിയത് ബെപ്പോടെ പോയിരുവ ബെപ്പു ഇല്ല ബപ്പു ഇല്ല ഇതെല്ലാം എടുത്തരാർ പോയിട്ട് റമദാനിലെ കഥ തീർക്കട ഗൗജി നാൽനാൾ കലിയമ്പത്തുക്കു കത്തോ ഇല്ല കുത്തോ ഇല്ല ഒന്നും ഇല്ല മുസാഫില്ല പിന്നെ പിന്നെ അവൻ പിന്നെ ജമാഅത്ത് ഓടി വന്നോ ഇന്നോട്ട് എല്ലാം കുറഞ്ഞിട്ട് പിന്നെ ഒരു നാൽനാൾ പോകുമ്പോത്തുക്കും അവൻ പള്ളിയിലേ ഇല്ല
പിന്നെ ഒരു നാൾ നോമ്പ് കലിമത്ത് കൊണ്ട് നോമ്പേ ഇല്ല. എങ്ങനെ ഉസ്താദ് ഈ ചൂടില് നോമ്പിടിക്കില്ല? ഉരിമുത്തറായി ഇങ്ങനത്തെ സേക്കല്ല നോമ്പിടിക്കാൻ സാധ്യ. അവിടെ പിന്നെ നോമ്പേ ഇല്ല, നിസ്കാരവും ഇല്ല, തറവയില്ല, തറാവിയില്ല, ഖത്തമുൽ ഖുർആൻ ഇല്ല, നോമ്പേ ഇല്ല. പിന്നെ എത്ര പെണ്ണുങ്ങളുണ്ട് ഡ്രസ് എടുക്കണമെങ്കിൽ പോയിട്ട് സുബൈ പോയിട്ട് ഉച്ചതുപോലെ ഡ്രസ് ആഞ്ഞാഞ്ഞിട്ട് ശരിയായില്ല, താഗായിട്ട് സാധിക്കല്ലേ, ഓടി പോയിട്ട് റിക്ഷയിൽ തേച്ചിട്ട് ഒരു ഗ്ലാസ് കല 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 തന്നെ കുടിച്ച് ബദലേ പോയിട്ട് ഡ്രസ്സായി. റമദാനില് ഒരു റിക്ഷത്തെ ഡ്രൈവർ ചൊന്നേ ബാബാ, ഒരു റിക്ഷത്തെ ഡ്രൈവർ ചൊല്ലി ഉസ്താദ് അങ്ങ് ബാടിക കിട്ടുമ്പോൾ അങ്ങ് പിന്നെ എന്തിനാക്കിടെ കൂട്ടിയെ പോയ പോലെ കൂട്ടിയെ പോയിട്ട് പെണ്ണുങ്ങൾ ഡ്രസ്സ് ആഞ്ഞിട്ട് ആഞ്ഞി ആഞ്ഞിട്ട് അവിടെ ഒരു പെണ്ണുങ്ങൾ ഓടി വന്ന പോലെ കല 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 തന്നെ കുടിച്ച് ബദലേ പോയ പോലെ ഡ്രസ്സായു. ആക്ഷേപിച്ചല്ല പെണ്ണിങ്ങൾക്ക്, ചിലപ്പോൾ നിങ്ങൾ ആരങ്ങനെ പെണ്ണിങ്ങ് കുടിച്ചത് കണ്ട് നിങ്ങെന്തോ പെണ്ണുങ്ങളെ തപ്പു പീരിച്ചിട്ടുണ്ട്, അങ്ങനെ ചിലപ്പോൾ നോമ്പ് പിടിക്കണമെങ്കിൽ ആവാത്ത ടൈമിക്കിട് അവൻ നോമ്പ് പിടിക്കണമെങ്കിൽ ആവാത്ത ടൈമിന്നെങ്കിലും പെണ്ണിങ്ങളെ നിങ്ങൾ അങ്ങനെ പരസ്യമായിട്ട് ഓടി വന്നിട്ട് കുടിക്കില്ല. ഒരു കുട്ടുള്ളാരോ കാണാത്ത ജാക്കറ്റ് കുടിക്കോതീരില്ല. തപ്പല്ലാത്ത സ്വറ എന്തും ആക്കാണ്ട തപ്പാവാത്തത് ചില വളകാർമാർക്കുണ്ട്. എന്ത് ഉസ്താദ് അത് ആറാമാ? ചില ആൾമാരെ പാൻറ്റ് നോക്കണം, അഞ്ഞ പറഞ്ഞിട്ട് ഇഞ്ഞ പറഞ്ഞിട്ട് എല്ലാം ഒത്ത് പറഞ്ഞ് പറഞ്ഞത് അള്ളാഹു തന്നെ അമ്മത്തല്ലേ. ഈ പറഞ്ഞ കണക്കത്തെ പാൻറ്റിട്ടത് അതൊരു ചന്തത്തെ വേഷഭൂഷണമാണ്. ഇസ്ലാം സംസ്കാരമുള്ള മതമല്ലേ? വലിയ ഒരു ഇസ്സത്തരും ഐശ്വര്യത്തെയും അന്തസ് പടിപാറ്റിയ ധർമ്മമല്ലേ പരിശുദ്ധ ഇസ്ലാം? ആ ഇസ്ലാമരെ അനുയായികളല്ലേ ഞങ്ങൾ? ഞങ്ങളെ വേഷഭൂഷണ കാണുമ്പോഴത്തേക്ക് അവനൊരു മുസ്ലിമോ ചൊല്ലണം. പല കാലത്തിൽ ഞങ്ങളെ സാഹിബുരുണ്ട് ചോദിച്ചു, സാഹിബ് സാഹിബരെ വിളിച്ചു കഴിഞ്ഞ ആൾമാർ ഉണ്ട് ബ്യാരി ചൊല്ലോ. കാരണം എന്തിരെ ഞങ്ങളെല്ലാം കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് നെയ്യപ്പ കണിക്കായി പോയത്. ഞങ്ങൾ നെയ്യപ്പ കണി നെയ്യുമായിട്ട് ഏതൊരു ബന്ധം അതൊക്കെയില്ല. അപ്പത്തേക്ക് നെയ്യുമായിട്ട് ഒരു ബന്ധമില്ല, പേരിൽ മാത്രം നെയ്യില്ല, നെയ്യപ്പാണ്ട്. അങ്ങനെ ഇസ്ലാമിയത്വമായിട്ട് യാതൊരു ബന്ധം ഞങ്ങൾക്കില്ല, പേര് പേരിൽ മാത്രം മുസ്ലിം. ഇണ്ടു കൊറിയ ആൾമാരെ പേര് കേൾക്കുമ്പോഴത്തേക്ക് മുസ്ലിം ഉണ്ട് കൊന്താവില്ലേ? ചില മക്കളെല്ലാം മദ്രസത്ത് വന്ന് ഉസ്താദിട്ട് കേൾക്കും, ഒരു ആജിർ ബുക്ക് എടുത്ത് നോക്കും, ഇതെന്തിരെ ബാബ ക്രിസ്ത്യന്മാരുടെ പേരാണ്? എന്ത് മക്കളെ ഉമ്മമാരെ ഒരു ആശയന്തിര കൊന്തുണ്ട? ദുനിയാവിൽ ആർക്കും ഇല്ലാത്ത പേര് നന്റെ കിടാവുക ആവണുണ്ട്.